ഞങ്ങൾ വയനാട്ടിൽ പോകുന്നതിന് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി സൺഫ്ലവർ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി സൺഫ്ലവറിലൊക്കെ കണ്ട് നല്ല സ്മെല്ല് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിടിച്ച് സൺഫ്ലവറൊക്കെ പിടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ പോയി. അവിടെ ഡീര് കണ്ട് എന്നിട്ട് അവിടെ ഡീര് കണ്ടിട്ട് അവിടെ മങ്കീസ്, പിന്നെ അവിടെ കുറേ സാധനങ്ങൾ കണ്ട്, കുറേ ആനിമൽസ് കണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ടിരിക്കുമ്പോൾ വരി തെറ്റിപ്പോയി. അതെ അപ്പോൾ വിക്കാപ്പ ഓടി പോയിട്ട് എടുത്തിട്ട് നമ്മളൊരു ഒരു ഫുഡ് കഴിക്കുന്ന ഒരു ഷോപ്പിൽ പോയി. ഇതൊക്കെ കളയാലേ, നമ്മളെ ഹോട്ടലിൽ. എന്നിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ കളിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി വെള്ളത്തിലൊക്കെ നടന്ന്, അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ നടന്ന്, അത് കഴിഞ്ഞിട്ട് നമ്മൾ മീനൊക്കെ വന്ന്, അത് കഴിഞ്ഞിട്ട് മീനൊക്കെ എൻ്റെ കാലിലൊക്കെ കടിക്കാൻ വന്ന്, അത് കഴിഞ്ഞിട്ട് മീനൊക്കെ കളിക്കാൻ വന്നിട്ട് നമ്മൾ കല്ലൊക്കെ പെറുക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കീ കിട്ടി. നമ്മൾ ബെഡ്റൂമിൽ പോയി ഇച്ചിരി നല്ല ചില്ല് ചെയ്തിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് കാഴ്ചയൊക്കെ കണ്ട്, അത് കഴിഞ്ഞിട്ട് ഇതാണ് സെറ്റപ്സ്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് സൺഫ്ലവർ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ വ്യൂ ഒക്കെ കണ്ട് അവിടുത്തെ, പിന്നെ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഫ്ലവേഴ്സൊക്കെ കണ്ട്, പിന്നെ ട്രീസ്, ചെടികൾ, കോഫി ടീ എസ്റ്റേറ്റ്, പിന്നെ കുറേ സാധനങ്ങൾ കണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റ്സ്, പിന്നെ ഫോറസ്റ്റ്, പിന്നെ എല്ലാവരും കണ്ടിട്ട് നമ്മൾ ആ ലേക്കിൽ ഇച്ചിരി നേരം ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് ഇച്ചിരി നേരം വിക്കാപ്പൂരൊക്കെ സ്വിങ്ങിലിരുന്ന് കളിച്ചവിടെ. അത് കഴിഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ചെയ്തിട്ട് നമ്മൾ ഇവിടെയും കളിച്ച് സ്വിങ്ങിലൊക്കെ പിന്നെയും കളിച്ചിട്ട് പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ ഊഞ്ഞാലിൽ പിന്നെയും കളിച്ച്, പിന്നെ പിന്നെയും ഊഞ്ഞാലിൽ കളിച്ച്, പിന്നെയും ഊഞ്ഞാലിൽ കളിച്ച്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കോഫി ചെടികളൊക്കെ കണ്ട്, ഫോട്ടോ ഒക്കെ എടുത്ത്, ട്രീസൊക്കെ കണ്ട് നടന്ന്, പിന്നെ ഇച്ചിരി നേരം ഫോട്ടോ ഒക്കെ എടുത്ത് ചായ കുടിച്ച്, പിന്നെ ഇച്ചിരി നേരം ഫോട്ടോ ഒക്കെ എടുത്ത് അട്ടമല വ്യൂ പോയിന്റ് പോയി, ഗ്ലാസ് ബ്രിഡ്ജിലും പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊരു ഗാർഡന് പോലെ ഉണ്ടായിരുന്നു. എന്നിട്ട് മൗണ്ടൻസ് ഒക്കെ കണ്ട്, അത് കഴിഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ നടന്നപ്പോൾ ഒച്ചയൊക്കെ വന്ന്, ഗ്ലാസ് പൊട്ടണ ഒച്ച. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ നടന്ന് ഭയങ്കര ഹൈറ്റായിന്, ബട്ട് നല്ല സൂപ്പർ ഭംഗിയായിന്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് പോയിട്ട് നമ്മളുടെ
വ്യൂ പോയിന്റിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്ന ഗ്ലാസ് ബ്രിഡ്ജിൽ പിന്നെ മൗണ്ടൻസ് ഒക്കെ കണ്ട് പിന്നെ ഓക്കെ ഗൈസ്. അപ്പോൾ ഞങ്ങൾ വ്യൂ പോയിന്റിലൊക്കെ പോയപ്പോൾ ആൻറ്റി പറഞ്ഞ് അവിടെ വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, സൂപ്പർ ആയിക്കൂടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയപ്പോൾ ഭയങ്കര ഹൈവായത്, കുറേ നൈസൊക്കെ ആയിന്. പിന്നെ ഞങ്ങൾ 360 വ്യൂ പോയിന്റിൽ പോയി. എന്നിട്ട് ഞങ്ങൾ കുറേ കോഫി ട്രീ അങ്ങനെയൊക്കെ കണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ദിവസം ഇതാണ് 360 ടേൺസ്. എന്നിട്ട് ഇതൊക്കെയാണ് മൗണ്ടൻസ്, ഊട്ടി മൗണ്ടൻസ്. എന്നിട്ട് നമ്മൾ പിക്ചറൊക്കെ എടുത്ത് അവിടെയൊക്കെ നോക്കി നിന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ that's all. Thanks for watching.